ഐതിഹ്യ പെരുമയിൽ പരശുരാമന്റെ കൈകളാൽ പിറവികൊണ്ട ജന്മജന്മാന്തര പുണ്യം നേടിയ നാട് എന്റെ കേരളം. അമ്മിഞ്ഞു നുണയുന്ന നാവിനാലാദ്യം അമ്മ എന്ന സ്നേഹാക്ഷരം ചൊല്ലുവാൻ പഠിപ്പിച്ച, തുഞ്ചന്റെ കിളിക്കൊഞ്ചലിലൂടെ കൈരളിയുടെ മുറ്റത്ത് തട്ടിക്കളിച്ച എന്റെ പ്രിയ നാട് എന്റെ കേരളം. ശ്രേഷ്ഠ ഭാഷയുടെ ലാവണ്യം തൂക്കുന്ന പൊൻസുദിനത്തിന്റെ ഓർമ്മത്തിടത്തിൽ കൈരളിയുടെ പിറവിയുടെ നിറവിലേക്ക് നവദീപാകുന്ന അക്ഷരമുറ്റത്തിന്റെ സ്നേഹാദരം. നമസ്കാരം. 1956 നവംബർ 1 തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വൈവിധ്യമേറിയ ഭൂപ്രകൃതിയാൽ സമ്പന്നമായ കേരള സംസ്ഥാനം രൂപീകരിച്ചു. ഈ സമയത്ത് ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ വെറും 5 ജില്ലകൾ മാത്രമുള്ള കൊച്ചു സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളുടെ ഫലമാണ് കേരളം എന്ന നമ്മുടെ ഈ സംസ്ഥാനം. കേരളോൽപത്തിയെക്കുറിച്ച് വ്യത്യസ്തമായ ഐതിഹ്യങ്ങളും അഭിപ്രായങ്ങളുമാണ് നിലനിൽക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ ക്ഷത്രിയ നിഗ്രഹം കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി തന്റെ ആയുധമായ മഴ ഉപയോഗിച്ച് സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത പ്രദേശമാണ് കേരളക്കരയെന്ന് ഐതിഹ്യം. എന്നാൽ കേരളം എന്ന പേരിന് പിന്നിൽ വിഭിന്ന അഭിപ്രായങ്ങളുണ്ട്. ഖേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിൽ കേരളം എന്ന പേര് വന്ന അഭിപ്രായമാണ് ശക്തമായി നിലനിൽക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് കേരളം വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും മുൻപന്തിയിലാണ്. നിപ എന്ന മഹാമാരിക്കെതിരെ ആത്മവിശ്വാസത്തോടെ കേരളം പടപുരുന്നു. ഈ നിമിഷങ്ങളും ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നതാണ്. കേരളത്തെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും അഭിമാനിക്കുന്ന ആത്മാഭിമാനമുള്ള ഒരു ജനത എന്ന നിലയ്ക്ക് മലയാളക്കരയെ ഇവിടുത്തെ മനുഷ്യരെ ലോകം കാണുന്ന ഒരു കാലമുണ്ടാകും. ജാതി ജീർണതകൾക്കും അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഭേദചിന്തകൾക്കും അതീതമായി മലയാള മനസ്സ് ഒരുമിക്കുന്നതിനുള്ള തുടർ നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് പ്രചോദനമാകട്ടെ ഈ കേരളപ്പിറവി എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എന്റെ കേരളപ്പിറവി ആശംസകൾ. നന്ദി. നമസ്കാരം. നമസ്കാരം കുട്ടികളെ, കേരളത്തിന്റെ ഓർമ്മത്തിരുത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് വെച്ച്, ബാലഗോവിന്ദ് വീഡിയോ ഓൺ ചെയ്ത് എത്ര പ്രാവശ്യം പറഞ്ഞു വീഡിയോ ഇങ്ങനെ ഓഫ് ചെയ്തതെന്ന്. ക്ഷമിക്കണം ടീച്ചർ, ഇനി ഞാൻ ആവർത്തിക്കില്ല. അല്ലല്ല, എന്റെ ജന്മദിനമല്ല, നമ്മുടെ ജന്മനാടായ നമ്മുടെ പെറ്റമ്മയുടെ ജന്മദിനം. 64 പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം നാട് കേരളം. നിങ്ങൾക്കറിയാമോ, കൈരളി 1956 നവംബർ 1 ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടത്. കരുതലും ജാഗ്രതയും നിലനിർത്തി
മനസ്സുകൊണ്ട് അടുത്ത് ശരീരം കൊണ്ട് അകന്ന് ഈ മഹാമാരിയെ വീറോടെ നേരിട്ട് നമുക്ക് അമ്മ മലയാളത്തിന്റെ ജന്മദിനം ആഘോഷിക്കും. ഏവർക്കും എന്റെ കേരള പിറവി ദിന ആശംസകൾ. അമിഞ്ഞ നുണയുന്ന നാവിലാദ്യം അമ്മയെന്ന് ചൊല്ലി പഠിപ്പിച്ച മലയാളം എന്റെ കേരളം. തെങ്ങോലപ്പീലുകൾ ചാമരം വീശുന്ന എന്റെ നാട് എന്റെ കേരളം. കളകളം പാടുന്ന കാട്ടുചോലയും മോടിക്കൂട്ടുന്ന മലരണിക്കാടുമുള്ള എന്റെ നാട് എന്റെ കേരളം. കാട്ടിൻ താളം തുള്ളുന്ന കായലും നീലമലയും കോരിത്തരിക്കുന്ന പുഞ്ച വയലുകളുമുള്ള നാട് എന്റെ കേരളം. കലയെ എന്നും ജീവസ്പന്ദനമായി ഹൃത്തിലേറ്റുന്ന നവദീപ് അക്ഷരമുറ്റം, മലയാളി മനസ്സിൽ ചിരിയിലൂടെ ചിന്തയുണർത്തിയ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതിക്ക് ഒരു ഉണർത്തുപാട്ടുമായി കേരളപ്പിറവി സുദിനത്തിൽ ഗോപിക അവതരിപ്പിക്കുന്ന കേരളപ്പിറവി ഓട്ടം തുള്ളൽ. ഗുരു ചരണാംബുജയുഗളമുദാരം പരിചരണേന വണങ്ങി വണങ്ങി, ഗുരു ചരണാംബുജയുഗളമുദാരം പരിചരണേന വണങ്ങി വണങ്ങി. പരിചരണം നല്ലൊരു കഥ പരവാംബുധ ഞാനിത് വന്ദിക്കും. ചുടു നല്ലൊരു കഥ പരവ ബുധപരിഷത്തെ ഞാനിത് വന്ദിക്കും. കേരളനാടിൻ ചരിതം ചൊല്ല, കേരളനാടിൻ ചരിതം ചൊല്ല, ചരിതം ചൊല്ല, കേരള പിറവി തന്നേ വേണം. കേരള നാടിൻ ചരിതം ചൊല്ല, കേരള പിറവി തന്നേ വേണം. പരശുപരിഞ്ഞ നേടിയ നാട്, പരശുപരിഞ്ഞ നേടിയ നാട്, പരശുപരിഞ്ഞു നേടിയ നാട്, ദൈവത്തിൻ്റെ സ്വന്തം, ദൈവത്തിൻ്റെ സ്വന്തം. കുഞ്ചനും കുഞ്ചനും പാടി ഗുണർത്തിക, ദൈവത്തിൻ്റെ സ്വന്തം നാട്. കുഞ്ചനും കുഞ്ചനും പാടി ഉണർത്തിയ ദൈവത്തിൻ്റെ രംഗം. കാലം മാറി കോലം മാറി, കോലം മാറി കൊറോണ വന്ന് പഠനമ്മ, കൊറോണയെന്നൊരു മാരിയ നമ്മ, കൊറോണയെന്നൊരു മാരിയ നമ്മ, കൊറോണയെന്നൊരു മാരിയ നമ്മ, കോവിഡ് എന്നൊരു വീക്കനുമാക്കി, കൊറോണയെന്നൊരു നന്ദി കൊറും ഒരു വീക്കനും, കൊറോണ ഞങ്ങളെ കൂട്ടിലടച്ച, ഞങ്ങളെ കൂട്ടില പഠനം ഞങ്ങളുടെ വഴിമുട്ടിച്ചു, കൊറോണ ഞങ്ങളെ കൂട്ടിലടച്ച് പഠനം മുട്ടി മുട്ടിച്ചു. കേരളപ്പിറവി ആഘോഷിപ്പാൻ അണി ഞങ്ങൾ നടന്നു, കേരളപ്പിറവി ആഘോഷി പുതുവഴി തേടി ഞങ്ങൾ നടന്നു. ജീവനത്തിൻ പുതുവഴിയായി, ജീവനത്തിൻ പുതുവഴിയായി കേരളമാതാവിനു
സന്തതിയായി പതിനാലൊരു മകളുണ്ടെന്നറിയുക. അന്തിർ കുലത്തിനു പന്ത്രണ്ടെങ്കിൽ പതിനാലല്ലോ മലയാളിക്കൻ. തിരുവനന്തപുരം ഒരുക്കിയ കശുമണിക്ക് കീർത്തി കെട്ട ദേശീയനാടൻ കൊല്ലം. കശുമണിക്ക് കീർത്തി കെട്ടൊരു ദേശീയനാം കൊല്ലവും. സംസ്കാരപ്രഭൂടി നിൽക്കും സംസ്കാരപ്രഭൂവിൽ നിൽക്കും. സംസ്കാരപ്രഭയിൽ നിൽക്കും തനിമയേറും തൃശൂരുമുണ്ടി. കോട്ടയം നഗരവും ബാലക്കാടിൻ മോനുമുണ്ടേ. കോഴിക്കോടിനുള്ള ചരിത്രം ദേഹോ സുൽത്താനുള്ളൊരു നാടം നിറയുന്നുള്ളൊരു നാട് നിറയുന്നുള്ളൊരു നാടം തരുപ്തനായ കണ്ണൂരാണ്. ുള്ളം തുഴഞ്ഞു ചുടി കയറി നാടായാലപ്പുഴയും. എറണാകുളത്തിൻ പരിഷ്കാരി എറണാകുളത്തിൻ പരിഷ്കാരി എറണാകുളത്തിൻ പരിഷ്കാരി മെട്രോ നഗരത്തിൻ പൊന്നച്ചൻ. ആമാങ്കത്തിൻ മഹിമ വേറും ആമാങ്കത്തിൻ മഹിമ വേറും. മലപ്പുറമെന്ന മലനാടുണ്ട് കാമുകൾ തീർത്ത് വെളിച്ചമേ കാണിടുക്കിയൊന്നുറുമിടുക്കിയുണ്ട്. വയനാടിൻ ചുരമൊന്നു കടന്നാൽ പരിയില്ലൽവനും അവിടെ നിന്ന്. വയനാടിൻ ചുരം ഒന്നു കടന്നാൽ പരിയില്ല അവിടെ ഒരുവനും നിന്ന്. പടകിനിക്കൊരു പടകൾ ഒരുക്കിയ പത്തനംതിട്ടയും ഉണ്ട്. ഒരു പടകം ഒരുക്കിയ പത്തനംതിട്ടയും മുഴയും കട്ടയുമുള്ള നമ്മുടെ നാരായണ ജയ വന്ദമുകുന്ദേ. നാരായണ കൃഷ്ണ ശരണം ശരണം. സാനുസ്മൃതി ചേർത്ത് വെച്ച മണിവീണയാണ് എന്റെ കേരളം. നീല സാഗരം അതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. സാനുസ്മൃതി ചേർത്ത് വച്ച മണിവീണയാണിന്റെ കേരളം. നീലസാഗരം അതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. സാനുസ്മൃതി ചേർത്തു വച്ച മണിവീണയാണിന്റെ കേരളം. നീലസാഗരം അതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. ഹരിത ഭംഗി കളിയാടിരുന്ന വയലേലകൾ
പാതകൾക്കു നീർക്കുടവുന്ന നാട്ടിലാകെ നടമാടിടുന്നിതാ പാട്ടുകാരികൾ ജോലകൾ. സാനുസ്മൃതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം, നീലസാഗരം അതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വര സാന്ത്വനം. കേരളപ്പിറവിയുടെ ആഘോഷത്തിന്റെ ഓർമ്മത്തുരുത്തിൽ അതിജീവനത്തിന്റെ പാതയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഏത് ദൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും, ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും, മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൽ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പോവും. കൈരളിക്ക് നവദീപിന്റെ സ്നേഹാക്ഷരങ്ങളാൽ തീർത്ത് ജന്മദിന ആശംസകൾ. നന്ദി.